ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തൈര് അല്ലെങ്കിൽ മോര് ചേർക്കാത്ത മാമ്പഴ പുളിശ്ശേരി, അതായത് മാമ്പഴ കൂട്ടാനാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പലർക്കും തൈര് അല്ലെങ്കിൽ മോര് കഴിക്കാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരോ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പറ്റിയൊരു കറിയാണ് കേട്ടത്. നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ളൊരു കറിയാണ്. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മാങ്ങയാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള മൂന്ന് മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടത്. അപ്പോൾ ഒരു ചെറിയൊരു പുളിയുള്ള നല്ല പഴുത്ത മാങ്ങയാണ്. ഇതിന് എപ്പോഴും ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പുളി ഉണ്ടായിരിക്കണം, പക്ഷെ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം. അപ്പോൾ അത് ചെറിയൊരു പുളിയുള്ള നല്ല പഴുത്ത മാങ്ങ തന്നെയാണ്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ തൊലി ചെത്തിയെടുക്കാം. ഞാനിപ്പോൾ തൊലി ഇതുപോലെ ചെത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് എടുക്കും. നമ്മൾ കത്തി കൊണ്ട് തൊലി ചെത്തുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു സ്റ്റീലിൻ്റെ ചെരുവത്തിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല മൺചട്ടിയിലോ അല്ലെങ്കിൽ കൽച്ചട്ടിയിലോ ഉണ്ടാക്കുക. അതായിരിക്കും ഏറ്റവും കൂടുതൽ രുചി ഉണ്ടായിരിക്കുക. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് അതിൻ്റെ ആ പൾപ്പൊക്കെ എടുക്കുക. അപ്പോൾ കൈകൊണ്ട് ഞെരടിയിട്ട് അതിൻ്റെ ആ പൾപ്പൊക്കെ നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ മാങ്ങേണ്ടിയും അതിലിന് ഇടണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിലുള്ള വെള്ളം ഒഴിക്കുക. നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമെച്ചാൽ അതിനനുസരിച്ച് ഒഴിക്കുക. നമ്മളിതിൽ തൈരോ മോരോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിക്കുക. ഇത് പഴുത്ത മാങ്ങയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് ഉണക്കമുളക് ഒന്ന് വറുത്തെടുക്കുക ചെറുതായിട്ട്. അങ്ങനെ ആകുമ്പോൾ മുളക് അരയ്ക്കുമ്പോഴത്തെ ആ ഒരു റോ ടേസ്റ്റ് പോയി കിട്ടും. നല്ലൊരു രുചി ഉണ്ടായിരിക്കും. ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതേപോലെ ഒരു വലിയ മുറി തേങ്ങയുടെ പകുതിയാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു വലിയ മുറിയാണ്, അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഏതാണ്ട് ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ എടുത്താലും മതിയാവും. ഇനി മുളകും ജീരകവും നാളികേരവും കൂടിയിട്ട് നല്ല മയത്തിൽ നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ മിക്സി കേട് വന്നു പോയി. അത് കാരണം നല്ല ഫൈൻ പേസ്റ്റാക്കി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ചിങ്ങനെ തരുതരിപ്പായിട്ടാണ് ഇരിക്കുന്നത്. അത് കാരണം ആ കറിയുടെ ആ ഒരു ടെക്സ്ചർ കണ്ടു കഴിഞ്ഞാൽ അത്ര ഒരു ഇതില്ല. കുറച്ചൊരു തരുതരിപ്പോട് കൂടി നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. അതിത് കാരണമാണ്, നാളികേരം ശരിക്കും അറിയാത്ത കാരണമാണ്. റെസിപ്പി മുഴുവൻ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിക്കുകയാണ് കേട്ടോ. നാളികേരം ചേർത്തിട്ട് ഇങ്ങനെ ഒരുവിധം നന്നായിട്ട് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിലുള്ള ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാർ കൂടി കഴുകിയിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് ചേർക്കാം, മിക്സ് ചെയ്യാം. ഏറ്റവും അവസാനം ഇതിലേക്ക് ഒരു ലേശം ശർക്കര ചേർക്കാം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ മോര് അല്ലെങ്കിൽ തൈര് ചേർക്കാത്ത കാരണം ശർക്കരയുടെ അളവ് കൂടി പോകരുത്. ഒരു കാൽ ടീസ്പൂണ് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള വറവിടാം. അപ്പോൾ അത് പാൻ അടുപ്പ് വെച്ചിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഉലുവ അധികമായി പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിയിലേക്ക് നേരിട്ട് ഒരു നുള്ള ഉലുവപ്പൊടി ചേർക്കാവുന്നതാണ്. ഞാനത് ചേർത്തിട്ടില്ല, അത് കാരണമാണ് വറവിലിടുന്നത്. ഉലുവപ്പൊടി ചേർക്കുകയാണെങ്കിൽ പിന്നെ വറവിൽ ഉലുവിടേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കറിയിലോട്ട് ഒഴിക്കുക. കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പാനിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മാമ്പഴ കറി റെഡിയായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. താങ്ക് യു.